നമസ്കാരം. കെ മുരളീധരന് ഇതെന്തു പറ്റി? പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുവാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് കെ മുരളീധരൻ വീണ്ടും പറയുന്നു. ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന തീരുമാനത്തിലും മാറ്റമില്ല. ഈ തീരുമാനങ്ങൾ തികച്ചും വ്യക്തിപരമാണെന്നും ലോക്സഭയിൽ പോകാതെ നിയമസഭയിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞ മുരളീധരൻ അത്തരം പ്രചരണങ്ങൾക്ക് മറുപടിയില്ലെന്നും വ്യക്തമാക്കുകയാണ്. അതേസമയം മുൻമന്ത്രിയും സിപിഎം നേതാവുമായ എ സി മൊയ്തീന്റെ വീട്ടിലെ ഇഡിയുടെ റെയ്ഡ് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഭാഗമല്ലെന്നും ശരിക്കും തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമാണെന്നും മുരളീധരൻ പറയുകയാണ്. ലോക്സഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ ജയിക്കൂ. ഇവിടെ ക്രാഷ് ലാൻഡിങ്ങോ സ്ലോ ലാൻഡിങ്ങോ ഇല്ല, ശരിക്കുള്ള ലാൻഡിംഗ് മാത്രമേ ഉള്ളൂ. പാർലമെന്റിലേക്ക് മാത്രമല്ല മത്സര രംഗത്തേക്ക് തന്നെ ഇല്ല എന്നതാണ് തന്റെ നിലപാടെന്നും മുരളീധരൻ വ്യക്തമാക്കുകയാണ്. ലോക്സഭയിലേക്ക് പോകാതെ നിയമസഭയിലേക്ക് പോകാൻ നോക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് മറുപടിയും അദ്ദേഹം പറയുന്നില്ല. എന്തായാലും മത്സരിക്കാനുള്ള എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. വടകരയിൽ ആര് മത്സരിച്ചാലും അവരുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. എ സി മൊയ്തീൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് നടന്നതെന്നും അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ ഉയർന്നെങ്കിലും പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം അത് പൂഴ്ത്തിവെച്ചു. അതുകഴിഞ്ഞ് അദ്ദേഹം എം എൽ എയും മന്ത്രിയുമായി. മന്ത്രിയായപ്പോൾ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിന് നേരിട്ട് നൽകിയ പരാതിയും പൂഴ്ത്തിവെച്ചു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇഡിയുടെ റെയ്ഡ് നടന്നത്. റെയ്ഡ് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ, മറ്റ് തുടർ നടപടികൾ എന്താണെന്ന് നോക്കി പാർട്ടി അതിനനുസരിച്ച് പ്രതികരിക്കും. ഇതൊക്കെയാണ് മുരളീധരൻ ഈ മൊയ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന രാഷ്ട്രീയ കളികളോട് യോജിക്കുന്നില്ല എന്ന് വെച്ച് തട്ടിപ്പ് നടത്താൻ പാടില്ല. തട്ടിപ്പ് നടത്തി ഇഡി കയറുന്നതും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വരുന്നതും രണ്ടും രണ്ടാണ്. മൊയ്തീനെതിരെ ഇഡി അന്വേഷണം വരുന്നതിന് മുൻപ് തന്നെ ഈ തട്ടിപ്പിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ഈ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഇഡി അന്വേഷണം. ഇതാണ് മുരളീധരൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. കൂടാതെ തുവൂർ കൊലപാതകം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അത് ആര് ചെയ്താലും നടപടി വേണമെന്നും മുരളീധരൻ പറയുകയുണ്ടായിരുന്നു. പ്രതി ഏത് പാർട്ടിക്കാരനായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കൊടിസുനിയെ വിലങ്ങണിയിക്കാതെ ട്രെയിനിൽ കൊണ്ടുവന്നതിൽ അത്ഭുതമില്ലെന്നും മുരളീധരൻ പറയുകയുണ്ടായി. ഇപ്പോഴും എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് മുരളീധരൻ ഇങ്ങനെ പറയുന്നു? കെ മുരളീധരന് എന്താണ് പറ്റിയത്? കേരളത്തിലെ ഏത് നിയോജക മണ്ഡലത്തിൽ ചെന്നാലും 5000 വോട്ടിന്റെ ഗ്യാരണ്ടിയുള്ള നേതാവാണ്, കൃത്യമായി ലഭിക്കുന്ന നേതാവാണ്. കാരണം പ്രവർത്തക പിന്തുണയിലും ജനപിന്തുണയിലും ഒന്നാമനാണ് കെ മുരളീധരൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒറ്റ കുഴപ്പം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, കരുണാകരൻ എന്ന് പറയപ്പെടുന്ന പിതാവിനുണ്ടായിരുന്ന ഒരു ഗുണവും മുരളിക്ക് ഇല്ലാതായിപ്പോയി. മൂക്കാതെ പഴുത്തു എന്നുള്ളത് തന്നെ. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ ഉടൻ പിണങ്ങും. 2023 ഇനി മത്സരത്തിനില്ലെന്ന് മുരളി പറയുന്നത് ഇത് മൂന്നാം തവണ. രണ്ടു തവണയും പറഞ്ഞത് തിരുത്തി നല്ല പിള്ളയായി, അത് വേറെ കാര്യം. മൂന്നാമത്തേതിലും സംഭവിക്കുക അത് തന്നെയാണെന്നാണ് വിശ്വാസം. പക്ഷെ കെ മുരളീധരനെ പോലെ കേരളത്തിൽ ആകമാനം ജനപിന്തുണയും സ്വീകാര്യതയുമുള്ള ഒരു നേതാവ് പാർട്ടിയിൽ താൻ പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ ഇതുപോലെ വിടവാങ്ങൽ പ്രഖ്യാപിക്കുന്നത് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു എന്ന വിലയിരുത്തൽ ശക്തമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിർണായക പദവികൾ തേടിയെത്തുമെന്നുറപ്പുള്ള നേതാവാണ് കെ മുരളീധരൻ. കാരണം കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ ചെന്നാലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 5000 വോട്ട് ഗ്യാരണ്ടിയാണ് മുരളിക്ക്. അത് കെ കരുണാകരൻ എന്ന സ്മരണ കൊണ്ടും ഒപ്പം മുരളിയുടെ കുറുക്കു കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്താവനകൾ കൊണ്ടുമാണ്. പക്ഷെ മുരളീധരന്റെ ഏറ്റവും പ്രധാന പോരായ്മ എന്നത് കെ കരുണാകരന് ഏറ്റവും അധികം ഉണ്ടായിരുന്ന ഒന്നാണ്, പോരാട്ട വീര്യം. കിട്ടാതെ പോകുന്നതും ആഗ്രഹിക്കുന്നതും തന്നെ നേർക്കുനേർ നിന്ന് പോരാടി നേടുന്നതാണ് ലീഡറുടെ ശൈലി. മുരളി നേരെ വിപരീതമാണ്, കിട്ടാതെ പോയാൽ ഉടൻ പിണങ്ങും, പിന്നെ തൊട്ടാവാടിയാകും. കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഒരു ദോഷം മാത്രമേ ഉള്ളൂ മുരളിക്ക്, മൂക്കാതെ പഴുത്തതിൻ്റെ ദോഷം. ഇത്തവണത്തെ നിലപാട് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഇനി മത്സരിക്കാനില്ലെന്നതാണ്. എങ്കിൽ ഇനി സീറ്റില്ലെന്ന് പാർട്ടി പറഞ്ഞാൽ അദ്ദേഹം തളർന്നു പോകും. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കില്ല, വെറുതെ പിണങ്ങും. അദ്ദേഹത്തെ വടവൃക്ഷമായി കാണുന്ന സാധാരണ പ്രവർത്തകരെ നിരാശരാക്കുന്നതാണ് തുടരെയുള്ള അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഇടം കിട്ടുമെന്നായിരുന്നു മുരളീധരന്റെ പ്രതീക്ഷ. സ്ഥിരാംഗത്വമോ അല്ലെങ്കിൽ പ്രത്യേക ക്ഷണിതാവ് പദവിയോ ഏതെങ്കിലും ഒന്ന് ലഭിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിക്കുകയും ചെയ്തു, മുരളിക്ക് കിട്ടിയതുമില്ല. അതാണ് മുരളിയുടെ പിണക്കം. പുതിയ വിരമിക്കൽ പ്രഖ്യാപനം ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്തെങ്കിലും പാക്കേജ് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാമായിരുന്നു. എങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ
യു ഡി എഫ് കൺവീനർ പദവി മുരളിക്ക് ഉറപ്പാണ്. പ്രവർത്തർ കയ്യടികളോടെ കേരളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് തന്നെ അത് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കെ സുധാകരൻ, ബി ഡി സതീശൻ, കെ മുരളീധരൻ, അങ്ങനെ ഒരു ടീം വന്നു കഴിഞ്ഞാൽ പ്രവർത്തകർ ആവേശത്തിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിലപ്പോൾ ഈ ത്രയങ്ങളെയായിരിക്കും, സതീശനും സുധാകരനും മുരളീധരനും അടങ്ങുന്ന ഒരു ത്രയങ്ങളെയായിരിക്കും കോൺഗ്രസ് കാത്തിരിക്കുന്നത്. കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പുതുജീവൻ ഉണ്ടാകുന്നു, ഒരു പുതിയ ഉണർവുണ്ടാകുന്നു, ഒരു ഊർജമുണ്ടാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നതിലേക്ക് കെ മുരളീധരൻ കൂടി ഭാഗമാകുന്ന തരത്തിൽ ഒരു ടീം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു ശൈലി തന്നെ മാറിയിട്ടുണ്ട്. കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്ന് സഞ്ചരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ കൂട്ടമായി എത്തുന്ന ഒരു അവസ്ഥയും ഉണ്ടായേക്കാം. അതൊരു സ്വാഭാവികമാണ്. കാരണം കെ മുരളീധരനോടൊപ്പം കെ കരുണാകരനോടൊപ്പം ഉണ്ടായിരുന്ന ജനങ്ങളുടെ ഒരു പിന്തുണ, കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു സ്നേഹം, കൂടാതെ കെ സുധാകരൻ, പിന്നെ വി ഡി സതീശൻ, ഇവരുടെ ഒരു ടീം വർക്ക്, അങ്ങനെ ഇവർ മൂവർ ചേർന്ന് ഒരു സംഘമായി നിന്നുകൊണ്ട് മുന്നോട്ട് കോൺഗ്രസിനെ നയിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കോൺഗ്രസിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു വലിയ മാറ്റത്തിന് ഈ ത്രിമൂർത്തികൾക്ക് കഴിയുമെന്ന് കോൺഗ്രസിലെ പ്രവർത്തകരും വളരെ ആത്മാർത്ഥതയോടെ വിശ്വസിക്കുന്നുള്ള കാര്യത്തിലും സംശയമില്ല. അത് കോൺഗ്രസിനൊരു ഉണർവാകും, അതൊരു ഉയിരാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കെ മുരളീധരൻ്റെ ചിന്തകളും ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ഈ മാറ്റത്തിന് തുടക്കം കുറിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.